ഗോൾഡൻ പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് തേവക്കലിൽ 4.150 സെൻറ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോടുകൂടി വരുന്ന ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വീട് പരിചയപ്പെടുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീടുകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. നല്ലൊരു കണ്ടംപററി സ്റ്റൈലിലും കൊളോണിയൽ സ്റ്റൈലും മിക്സ് ചെയ്ത് വരുന്ന ഒരു എലിവേഷനോടുകൂടി തന്നെ പണിതിട്ടുള്ള ഒരു വീടാണ്. ഈ വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 5 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിൽ നിൽക്കുന്ന ഈ വീടിൻ്റെ മുന്നിലായി മനോഹരമായ ടെക്സ്ചർ വർക്കോടുകൂടി വരുന്ന ചുറ്റുമതിലുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ 15 അടിയോളം നീളം വരുന്ന GA പൈപ്പിലും ഡിസൈനോടുകൂടി വരുന്ന സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റ് കാണാം. ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കടപ്പ കല്ലാണ് വീടിൻ്റെ മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. 2 വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ വീടിൻ്റെ മുറ്റത്തായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീടിൻ്റെ 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നമുക്ക് സ്കൂളുകളും കോളേജുകളും അമ്പലങ്ങളും പള്ളികളും സൂപ്പർ മാർക്കറ്റും ഹോസ്പിറ്റലും എന്ന് വേണ്ട എല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഇവിടെ നിന്നും എടപ്പള്ളിയിലേക്ക് 8 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. വാട്ടർ സോഴ്സിനായിട്ട് പൈപ്പ് കണക്ഷനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തേക്ക് വരാം. സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിൽ തന്നെയാണ്. അത് ലെപ്പോത്ര ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. ഡോറിൻ്റെയും വീടിൻ്റെയും ദർശനം വരുന്നത് അവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. 2 സൈഡിലേക്കും തുറക്കാവുന്ന രീതിയിലാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്. ഡോർ തുറന്ന് ഇനി വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരെ കയറി വരുന്നത് ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഹാളാണ്. ഏകദേശം 12 അടി നീളവും 11 അടി വീതിയും വരുന്ന വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. 2 സൈഡിലും വിൻഡോസ് വരുന്നത് കൊണ്ട് തന്നെ നല്ല പ്രകാശം വീടിൻ്റെ അകത്തേക്ക് ലഭിക്കുന്നുണ്ട്. നേരെ കാണുന്ന ഒരു ഏരിയയിൽ TV യൂണിറ്റാണ്. അവിടെ വാൾപേപ്പറുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ ചെയ്തിട്ടുള്ളത് വെട്രിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് 4x2 സൈസിൽ വരുന്നതാണ്. ഇനി ഡൈനിങ് ഹാളിലേക്ക് പോകേണ്ട ഒരു കവാടം നമുക്ക് കാണാം. മനോഹരമായ മൾട്ടിവുഡിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു പാർട്ടീഷൻ കാണാം. അവിടെ ഇൻഡോർ പ്ലാന്റുകളെല്ലാം വെക്കാവുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. LED വാം ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നേരെ കയറി വരുമ്പോൾ വലിപ്പമുള്ളൊരു ഹാളാണ്. ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ് ഈ ഡൈനിങ് ഹാള്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാള് തന്നെയാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. നേരെ കാണുന്ന ഒരു ഭിത്തിയിൽ വലിപ്പമുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ അതിനോട് ചേർന്നൊരു സ്റ്റഡി ടേബിളും കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിൽ ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ വാഷ് കൗണ്ടർ കാണാം. അവിടെ സെറയുടെ സിങ്കും പൈപ്പും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു വാഷ് കൗണ്ടറിലാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്പൺ കിച്ചണാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മനോഹരമായ LED ലൈറ്റുകളും ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്ത് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കാണാം. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലൂവും വൈറ്റും ഡിസൈനോടുകൂടി വരുന്ന മൾട്ടിവുഡിൽ തന്നെ ചെയ്തിട്ടുള്ള കബോർഡ് വർക്ക് കാണാം. കിച്ചണിൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. കിച്ചണിലും ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. നല്ല നീളത്തിലുള്ള വലിയ രീതിയിൽ സ്പേസ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂം താഴെ 2 ബെഡ്റൂമോടുകൂടി വരുന്ന ഒരു വീടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഏകദേശം 14 അടി നീളവും 10.5 അടി വീതിയും വരുന്ന വലിപ്പമുള്ള ഈ ബെഡ്റൂമിൻ്റെ മുകളിലെല്ലാം ഫോൾ സീലിംഗ് വർക്ക് കാണാം. 2 സൈഡിലും വിൻഡോയെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സെറയും ജാഗോറുമാണ് ഫിറ്റിംഗ്സിനും സാനിറ്ററീസിനുമായി ഉപയോഗിച്ചിട്ടുള്ളത്. മനോഹരമായ ഡിസൈനോടുകൂടിയ ടൈലെല്ലാം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ബാത്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് 2 ബെഡ്റൂമിലേക്ക് പോകാം. ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂം വരുന്നത്. ഇതിന് ഏകദേശം 13 അടി നീളവും 11 അടി വീതിയും വരുന്ന വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കും ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. വലിപ്പമുള്ള ഒരു ബാത്റൂമും ഇവിടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് 1 നിലയിലേക്ക് പോകാം. സ്റ്റേ റൂമിൻ്റെ അടിയിലെല്ലാം നേരത്തെ പറഞ്ഞ പോലെ കബോർഡ് വർക്ക് കാണാം. അവിടെ ഇൻവെർട്ടറിനുള്ള സ്പേസും അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റേ റൂമിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിൽ തന്നെയാണ്. സ്റ്റീലിൻ്റെ ഹാൻഡിലെല്ലാം കൊടുത്തിട്ടുണ്ട്.
സ്റ്റേ റൂമിൻ്റെ ആ ഒരു ഭിത്തിയിൽ അഞ്ച് ലെയറിൻ്റെ പറവോള കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു പ്രകാശം നമുക്ക് വീടിൻ്റെ അകത്തേക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ സ്റ്റീലിൻ്റെ റോഡും ടഫും ഗ്ലാസും ചെയ്ത് സേഫോടുകൂടി തന്നെ ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിപ്പമുള്ളൊരു ഹോള് ഇവിടെ ലഭ്യമായിട്ട് വരുന്നുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഈ ഒരു സ്പേസിൽ ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള ഒരു സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന് മനോഹരമായി തന്നെ കാണാവുന്ന ഒരു ടി വി യൂണിറ്റ് ഏരിയ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും വിൻഡോയും ഈ ഒരു കോർണറിൽ ഒരു സ്റ്റഡി ടേബിളും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളൊരു ഏരിയ നമുക്ക് കാണാം. ഇനി നമുക്ക് മുകളിലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമിലേക്കും പോയി നോക്കാം. ഇതും ഒരു ഏകദേശം 14 നീളവും 11 വീതിയും വരുന്ന വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഒരു ബെഡ്റൂമിന് ലഭ്യമായിട്ട് വരുന്നുണ്ട്. അതും നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 3 ബെഡ്റൂം ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നാലാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. 4 ബെഡ്റൂമിനും നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഈ വീട്ടിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയും നമുക്ക് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും വിൻഡോസും കാണാം. അതുകൊണ്ട് തന്നെ എല്ലാ ബെഡ്റൂമിനും നല്ല പ്രകാശം ലഭിക്കുന്നതിന് വേണ്ടി ബിൽഡർ മാക്സിമം വിൻഡോസ് കൊടുത്തിട്ട് തന്നെയാണ് ഈ വീട് പണിതിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വലിപ്പമുള്ള ഒരു ബാത്റൂമിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്കും ബാൽക്കണിയിലേക്കുമാണ് പോകേണ്ടത്. അതിനു മുമ്പ് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. 4.150 സെൻറ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോടുകൂടി കാക്കനാട് തേവക്കലിൽ നിൽക്കുന്ന ഈ ഒരു വീടിൻ്റെ ചോദിക്കുന്ന റേറ്റ് 99,00,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. താങ്ക് യു എവരിവൺ.